ഒരു പിതാവും മകനും കടൽ തീരത്ത് കയാക്കിംഗ് ആസ്വദിക്കുമ്പോൾ ഒരു വലിയ കൂറ്റൻ തിമിംഗലം മുഴുവനായും മകനെ വിഴുങ്ങി. എന്നാൽ ഏതാനും അടി അകലെയുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവിന് മകനെ രക്ഷിക്കാനായില്ല. പക്ഷെ പിന്നീട് സംഭവിച്ചത് അത്ഭുതമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Tranquilo, agarra el bote, agárralo, tranquilo, agárralo, no te subas, agárralo. നമ്മളിൽ മിക്കവർക്കും കടലിൽ പോയി കളിക്കാൻ ഇഷ്ടമാണ്. സമുദ്രത്തിന്റെ ഗാംഭീര്യവും അതിലെ മനോഹരമായ തിരമാലകളും എല്ലാവർക്കും ഇഷ്ടമാണ്. കടൽ തീരത്ത് നിന്ന് കാലുകൾ നനയ്ക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അകത്തേക്ക് പോകേണ്ടി വന്നാൽ നിരവധി അപകടങ്ങളുണ്ട്. നമ്മുടെ പ്രാദേശിക ബീച്ചുകളിൽ തിരമാലകൾ വളരെ ശക്തമായി അടിക്കുന്നുവെന്നതാണ് ഒരേയൊരു പ്രശ്നം. എന്നാൽ വിദേശത്തൊക്കെ തിമിംഗലം, സ്രാവ് എന്നിവയുടെ പ്രശ്നങ്ങളുണ്ട്. ചിലിയിലെ ബഹ്യ എൽ അക്വിലിയയിൽ പിതാവിനൊപ്പം ബോട്ടിംഗ് നടത്തുകയായിരുന്ന 24 വയസ്സുള്ള യുവാവിനെയാണ് കഴിഞ്ഞ ദിവസം തിമിംഗലം ജീവനോടെ വിഴുങ്ങുകയും ഉടനെ തുപ്പുകയും ചെയ്തത്. ഒരു വലിയ കൂറ്റൻ തിമിംഗലം ബോട്ടിനോടൊപ്പമാണ് യുവാവിനെയും വിഴുങ്ങിയത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് എല്ലാവരെയും അമ്പരപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ദൃശ്യങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. തെക്കൻ ചിലിയിലെ മഗല്ലൻ കടലിടുക്കിലെ സാൻ ഇസിഡ്രോ ലൈറ്റ് ഹൗസിന് സമീപമാണ് സംഭവം നടന്നത്. മകൻ അച്ഛനോടൊപ്പം കുറച്ചു ദൂരം കയാക്കിംഗ് ചെയ്യുന്നതിനിടെയാണ് പിതാവ് ഡെൽ സംഭവം പകർത്തിയത്. സംഭവം നടന്നതിനു ശേഷമുള്ള ആദ്യത്തെ കുറച്ച് സമയം എല്ലാം സാധാരണമായി തന്നെ തോന്നും. എന്നാൽ തിരമാലകൾ ക്രമേണ അല്പം വലുതായി. അത് കണ്ട് പിതാവ് ഡെൽ പറയുന്നത് തിരമാലകൾ എത്ര മനോഹരമാണെന്നായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ആ തിരമാലകൾക്ക് കാരണക്കാരനായത് ആ വലിയ തിമിംഗലമായിരുന്നു. ഇത്രയും വലിയൊരു തിമിംഗലം അടുത്തു വന്നതാണ് ആ തിരമാലകൾക്ക് കാരണം. ഒടുവിൽ തൊട്ടടുത്ത നിമിഷം തന്നെ തിമിംഗലം ബോട്ടിനൊപ്പം യുവാവിനെയും വിഴുങ്ങി. അടുത്ത കുറച്ച് സെക്കൻഡുകൾ പിതാവിന് ബോട്ട് കാണാൻ പോലും കഴിഞ്ഞില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ അത്ഭുതം സംഭവിച്ചു. തിമിംഗലം ബോട്ടിനെയും യുവാവിനെയും തുപ്പിക്കളഞ്ഞു. തലനാരിഴയ്ക്കാണ് യുവാവ് പരിക്കുകളൊന്നും കൂടാതെ രക്ഷപ്പെട്ടത്. Tranquilo, agarra el bote, agárralo, tranquilo, agárralo, no te subas, agárralo.